ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ അൻവീസ് വേൾഡ്. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് പൈനാപ്പിൾ അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിക്കുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ അച്ചാർ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അച്ചാറിന് ആവശ്യമായ സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് ഉലുവ, കുറച്ച് കടുക് എന്നിവയിട്ട് അത് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. 4 പച്ചമുളക്, വലിയ പച്ചമുളകായിരുന്നു, 1 തുടം വെളുത്തുള്ളി, ഇവയെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം എല്ലാം നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അച്ചാർ പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി ഇളക്കിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ചേർത്ത് ഇളക്കാം. ആവശ്യത്തിന് കായപ്പൊടി ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പൈനാപ്പിൾ വേകേണ്ട കാര്യമില്ല, നന്നായിട്ടൊന്ന് ചൂടായാൽ മതി. പിന്നെ വെന്ത് കുഴഞ്ഞു പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല മധുരമുള്ള പൈനാപ്പിളാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരിയുടെ പുളിയും ഈ പൈനാപ്പിളിൻ്റെ മധുരവും എരിവും ഉപ്പും എല്ലാം കൂടെ ചേർന്നൊരു നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ അച്ചാറിന്. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമ്മളൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നമുക്കിനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ ടേസ്റ്റ്. എല്ലാവരും ട്രൈ ചെയ്ത് അടിയിൽ കമന്റ് കൊടുക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ ആക്കി അന്നത്തെ 3 ഓപ്ഷൻ കാണും, അന്നത്തെ ഓൾ കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് ഫോർ വാച്ചിങ്. ഞങ്ങളുടെ അടുത്ത വീഡിയോ വന്നവരെ കാണാം.